നടൻ, സംവിധായകൻ, നിർമ്മാതാവ്. പോരാത്തതിന് മലയാളത്തിലെ എണ്ണം പറഞ്ഞ വാഹനപ്രേമികളിൽ പ്രധാനി കൂടിയായ പൃഥ്വിരാജ് ഈയിടെ സ്വന്തമാക്കിയ വാഹനമേതാണെന്നറിയാമോ? സിനിമാ താരങ്ങളിൽ ആദ്യത്തെ ലംബോർഗിനി ഉടമ കൂടിയായ അദ്ദേഹത്തിൻ്റെ ഗ്യാരേജിൽ ഉറൂസ്, BMW 7 സീരീസ്, മെഴ്സിഡസ് ബെൻസ് G-വാഗൺ, മിനി കൂപ്പർ എന്നിങ്ങനെ ഇന്ത്യയിൽ ലഭ്യമായ എല്ലാ ആഡംബര വാഹനങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇപ്പോഴിതാ പോർഷയുടെ സ്പോർട്സ് കാർ 911 GT3 ടൂറിംഗ് കൂടി എത്തിയിരിക്കുന്നു. 6 സിലിണ്ടർ 4 ലിറ്റർ പെട്രോൾ എഞ്ചിൻ കരുത്തുള്ള ഈ വാഹനത്തിന് ഏകദേശം 3.2 കോടി രൂപ വിലമതിക്കുന്നു. ഏറ്റവും വലിയ പ്രത്യേകത മാനുവൽ ട്രാൻസ്മിഷൻ മോഡലാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത് എന്നുള്ളതാണ്.